നമസ്കാരം എല്ലാവർക്കും. ഞങ്ങള് ഫസ്റ്റ് ലോഡ് വണ്ടിയിൽ കയറ്റാൻ പോട്ടാ. ഒരു ചെറിയൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് ഞങ്ങൾ നടത്താൻ പോട്ടാ. ആദി കേട്ടോ. വണ്ടി രഘുചേട്ടനെ വണ്ടി കേട്ടോ കേട്ടോ. ഞങ്ങള് ഫസ്റ്റ് ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങൊന്ന് നടത്തട്ടോ. അത് കാണാട്ടോ. നമ്മള് ഫസ്റ്റ് ലോഡ് കയറ്റാൻ പോകണ്ടോ. ഒരു ചെറിയൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കണോ. ഇതൊക്കെ നമ്മുടെ വണ്ടി നിൽക്കണോ. ഒരു ചെറിയൊരു ചടങ്ങുണ്ട്. ഇനി ഫസ്റ്റ് ലോഡ് കയറ്റുന്ന മുമ്പ് ചെറിയൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് നടത്താൻ പോകട്ടോ. ഇത് നമ്മുടെ കടയിലേക്ക് വന്നു. ഇതാണ് കടയിലെ ചേട്ടന്മാർ. അവർ നമുക്ക് ഫസ്റ്റ് ചടങ്ങ് നമ്മൾ നടത്താൻ പോവാണ് കേട്ടോ. നടത്താനുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. ഓക്കെ, നമ്മളെ വണ്ടിയിലേക്ക് ആദ്യത്തെ ലോഡ് കയറ്റുക കേട്ടോ. ബേക്കിലേക്ക് നമ്മുടെ വണ്ടിയിൽ ആദ്യത്തെ ലോഡ് കയറ്റുക കേട്ടോ. ആദ്യ അരി ലോഡ് കയറ്റി അടുത്ത് ഉപ്പും കയറ്റി കേട്ടാ. ഇല്ല വേണ്ട, ഇത് ഒന്നും വേണ്ട, കുഴപ്പമില്ല. നമ്മൾ അങ്ങനെ ആദ്യം അരിയും ഉപ്പും ലോഡ് വണ്ടിയിൽ കയറ്റുക കേട്ടാ. വണ്ടിയിൽ അരിയും ഉപ്പും കയറ്റിട്ടാ. ചേട്ടാ കണ്ടെന്നാ വട്ടത്തിക്കോ കേറിക്ക്. നമ്മുടെ വണ്ടിയിൽ ആദ്യം ലോഡ് കയറ്റി ചേട്ടാട്ടത്. ഇതാണ് ഈ വണ്ടിയിൽ ആദ്യം ലോഡ് കയറ്റി ചേട്ടോ. വണ്ടിയിൽ ലോഡ് കയറ്റി എല്ലാം സെറ്റായി. ഇനി നമ്മൾ പയറ്റ് കെട്ടി പോകണം കേട്ടോ. നമ്മളങ്ങനെ ആദ്യത്തെ ലോഡ് കയറ്റി കേട്ടോ. ലോഡ് കയറ്റി ഇനി അത് പയറ്റ് കെട്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ ആദ്യത്തെ ലോഡ് കയറിട്ടോ. ഉപ്പും അരിയും കയറ്റി നമ്മൾ. അത് കണ്ടില്ലേ, ഇത് വണ്ടിയുടെ മുതലാളി രഘുചേട്ടൻ എന്നൊക്കെ ഉണ്ട്. വണ്ടിയിൽ കയറ്റി ആദ്യത്തെ ലോഡ് വണ്ടിയിൽ കയറ്റി കേട്ടോ. ഇനി നമ്മൾ പായ കെട്ടുക, നമ്മളെ വീട്ടിൽ കൊണ്ട് ലോഡ് ഇറക്കുക. എന്നിട്ട് നമ്മൾ നാളെ അടുത്ത ലോഡ് കയറ്റി പോവാം കേട്ടോ. ആദ്യത്തെ ലോഡ് നമ്മൾ കയറ്റി കേട്ടോ. ലോഡ് കയറ്റി നമ്മൾ വണ്ടി എടുത്ത് പോവാണ് കേട്ടോ. ഇത് കേട്ടോ, ആദ്യത്തെ ലോഡ് കയറ്റി നമ്മൾ വണ്ടി എടുത്ത് പോകണം. ആദ്യത്തെ ലോഡ് നമ്മൾ കയറ്റി ആ ചടങ്ങാണ് കഴിച്ചു. ഉപ്പും അരിയും കയറ്റി എന്നിട്ട് നമ്മൾ വണ്ടി എടുത്ത് പോകണം കടയിൽ നിന്ന് കേട്ടോ. വണ്ടി എടുത്ത് പോണ്. കറയിലിപ്പോൾ ഞാൻ കയറാത്തന്നെ കാരണല്ലേ, 3 പേര് ഒരുമിച്ച് കയറാൻ പാടില്ല, 2 പേരാണ്. ഒരു വണ്ടി എടുത്ത് പോണ് എന്താ വണ്ടി പോണ് കണ്ടോ. ഇനി ഞാൻ പോയി. അങ്ങനെ എൻ്റെ കുട്ടി എൻ്റെ വീട്ടിലെത്തിയിട്ടാ. ഇനി ഞങ്ങൾ ലോഡ് ഇറക്കണം കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് കയറ്റി ലോഡ് ഇറക്കട്ടെ കേട്ടോ. ഇതാണ് ഞങ്ങൾ വീട്ടിലെത്തി. നാളെ കാലത്ത് വേറെ ലോഡ് കയറ്റാൻ പോകണം. ഓഫീസോ ഇതാണ് വണ്ടി കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് വന്നത് അത് ചടങ്ങാണ്. ഫസ്റ്റ് ലോഡ് കയറ്റുന്ന ചടങ്ങാണ്. നമ്മൾ ലോഡ് ഫസ്റ്റ് നമ്മൾ കയറ്റി അതുകൊണ്ട് നമ്മൾ കട്ടയക്കാൻ പോകാം കേട്ടോ. പറഞ്ഞാൽ മതി. ഇത് ഓണായിട്ട് നമ്മളെ വണ്ടിയിൽ ലോഡ് ഫസ്റ്റ് ലോഡ് ഇറക്കാൻ പോകാം കേട്ടോ. ഇറക്കിയോ അരി അങ്ങനെ കൊണ്ടുപോവാ. അവിടെ ഇറക്കി വെച്ചാൽ പോരാ, ഇറക്കി വെക്ക്, മാറ്റി എവിടെയെങ്കിലും വെക്ക്. അടുത്ത് ഉപ്പിട്ടാ. ഉപ്പും ഇറക്കി. അങ്ങനെ വണ്ടിയുടെ ഫസ്റ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞു കേട്ടോ. ഉപ്പ് ഇറക്കി അരി ഇറക്കി ഇറക്കണ ലോഡ്. ഇനി ഞങ്ങൾ നാളെ കാലത്ത് പൈനാപ്പിൾ കയറ്റാൻ പോകട്ടെ. അപ്പോൾ ചടങ്ങ് കഴിഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, വണ്ടി കൊണ്ടുപോയി കൂതാശ് ചെയ്തു. വണ്ടി ബോഡി പൊടി കഴിഞ്ഞ് കൂതാശ് ചെയ്തു. പിന്നെ അതിന് മുമ്പ് വണ്ടി ഇവരുടെ മറ്റേ രഘുചേട്ടൻ്റെ അമ്പലത്തിൽ കൊണ്ടുപോയി മറ്റേ പൂജ ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ. അതുപോലെ നമ്മുടെ ഒരു ചടങ്ങാണ് ഇത് കേട്ടോ. ഇത് വേറൊന്നുമില്ല, നമുക്ക് അധികമൊന്നുമില്ല. ഇത് കണ്ടോ, വണ്ടിയിൽ കണ്ടോ, ആകെ ഒരു 5 കിലോ അരി ഇച്ചിരി ഉപ്പാണ്. അതൊരു ചടങ്ങാണ്. ഈ ഫസ്റ്റ് ഈ വണ്ടിയിൽ ലോഡ് കയറ്റുമ്പോൾ KL0 BSZ 2852 ഈ വണ്ടിയിൽ ഫസ്റ്റ് ലോഡ് കയറ്റിയ സാധനമാണ് ഈ സാധനം, അരി ഉപ്പ്. അതൊരു ചടങ്ങാണ്. അത് എന്താ ചടങ്ങെന്ന് നമുക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല, രഘുചേട്ടനും അറിയത്തില്ല. അറിയോ രഘുചേട്ടാ?
ഇത് നമ്മള് പുത്തമണി എടുക്കുമ്പോ കാലകാലമായിട്ട് ഇങ്ങനെ കണ്ടിപ്പോ ഒന്ന് പറഞ്ഞേ പുതിയ വണ്ടി എടുക്കുമ്പോ കാലകാലമായിട്ട് മുതലാളിമാര് ചെയ്യുന്ന ഒരു ചടങ്ങ് നമ്മള് പഴയ കാലത്തൊക്കെ ചെയ്തു നോക്കും. വണ്ടിയുടെ മുതലാളിച്ചാട്ടൻ ആള് പറഞ്ഞു കേട്ടോ, വണ്ടി എടുക്കുന്ന ആൾക്കാർ മുതലാളിമാർ പണ്ട് തൊട്ട് ചെയ്യുന്ന ഒരു കാലാണ്. അപ്പം അത് നമ്മളും ചെയ്യണു അല്ല രേച്ചേട്ടാ? അതെ, ഓക്കെ. അത്രേ ഉള്ളൂ, നമ്മളും അതുപോലെ ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഇതിൽ തന്നെ കാര്യം എന്താ കാര്യം നമുക്കും അറിയില്ലടാ. എനിക്ക് രേച്ചേട്ടൻ വല്ല അറിയോ? ഇത് രേച്ചേട്ടൻ്റെ വണ്ടിയാണ്. രേച്ചത് ആദ്യം ആദ്യം ഇത് രേച്ചേട്ടൻ്റെ മോനാട്ടോ. ആദ്യം നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിലും വണ്ടി ബുക്ക് ചെയ്യാൻ പോയപ്പോൾ തൊട്ട് നമ്മുടെ കൂടെ ഉണ്ട്. ഇവർക്കൊന്നും അറിയില്ല ഇത് സംഭവം എന്താണെന്ന്. ഇപ്പോൾ രേച്ചേട്ടൻ പറഞ്ഞ പോലെ ഇതെല്ലാ മുതലാളിമാരും ചെയ്യുന്നുണ്ട്, നമുക്കും അറിയത്തില്ല, അത് നമ്മളും ചെയ്യണു, അത്രേ ഉള്ളൂ. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ ചടങ്ങെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ നാളെ ഫസ്റ്റ് ലോഡ് കയറ്റാൻ പോവാം. അതിൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.